Good morning to all. നമ്മൾ ഇന്ന് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ്. ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം ട്രാൻസ്പോർട്ടേഷൻ എന്താണെന്നറിയാം അല്ലേ? ഏതൊരു വസ്തുവിനെയും അല്ലെ എന്തിനേയും ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിനാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരിടത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യിപ്പിക്കുന്നതിനാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്തായിരിക്കും? അതൊരു ആപ്ലിക്കേഷൻ ഓഫ് ടെക്നോളജിയാണ്. എന്ത് ആപ്ലിക്കേഷനാണ്? നമുക്ക് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എക്കോണമിക്കലായിട്ട് അല്ലെങ്കിൽ സേഫ് ആയിട്ട് അല്ലെ കൺവീനിയന്റ് ആയിട്ട് അതും അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയിട്ട് പീപ്പിളിനെയും ഗുഡ്സിനെയും ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ട സയന്റിഫിക് പ്രിൻസിപ്പിൾസും ഓപ്പറേഷൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ. ഒന്നുമില്ല, നമ്മൾ പുതിയ സയന്റിഫിക് പ്രിൻസിപ്പിൾസും ഒക്കെ അല്ലെ ഓപ്പറേഷൻസും നല്ല രീതിയിൽ ട്രാൻസ്പോർട്ടിനെ മാനേജ് ചെയ്ത് സേഫ് ആയിട്ട് എഫിഷ്യന്റ് ആയിട്ട് അതിനെ കൊണ്ടുപോകുന്നതിന് വേണ്ട ഒരു ആപ്ലിക്കേഷനാണ് അല്ലെ അതിന് വേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് അതിന് നല്ലൊരു ഡെഫിനിഷൻ നോക്കാം. Transportation engineering is the application of technology and scientific principles to the planning, functional design, operation and management of facilities for any mode of transportation in order to provide for the safe, efficient, rapid, comfortable, convenient, economical and environmentally compatible movement of people and goods from one place to another. Transportation engineering പറ്റിയ നല്ലൊരു ഡെഫിനിഷൻ ആണ്. എന്താ പറഞ്ഞേക്കുന്നേ? Transportation engineering is the application of technology and scientific principles to the planning, functional design, operation and management of facilities. എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ ആണ്. എന്തൊക്കെ ആപ്ലിക്കേഷൻ ആണ്? സയന്റിഫിക് പ്രിൻസിപ്പിൾസ് ഒക്കെ അപ്ലൈ ചെയ്ത് പ്ലാൻ ചെയ്യാനും അതുപോലെ ഡിസൈൻ ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും ഒക്കെ ട്രാൻസ്പോർട്ടേഷന്റെ പല മോഡ്സിനെ ട്രാൻസ്പോർട്ടേഷനെ മാനേജ് ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും പ്ലാൻ ചെയ്യാനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ടെക്നോളജിയാണ് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്? ഇൻ ഓർഡർ ടു പ്രൊവൈഡ് ഫോർ safe, efficient, rapid, comfortable, convenient, economical and environmentally compatible movement of people and goods from one place to another. Safe ആയിട്ട്, efficient ആയിട്ട്, rapid ആയിട്ട്, comfortable ആയിട്ട്, convenient ആയിട്ട്, economical ആയിട്ട് and environmentally good ആയിട്ട് നമുക്ക് പീപ്പിളിനെയും ഗുഡ്സിനെയും ഒക്കെ മൂവ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ട ഒരു ആപ്ലിക്കേഷൻ ഓഫ് ടെക്നോളജിയാണ് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, മനസ്സിലായോ? നമുക്കിനി ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗിന്റെ ക്ലാസിഫിക്കേഷൻ നോക്കാം. അതായത് ട്രാൻസ്പോർട്ടേഷന്റെ ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് മെയിൻ ആയിട്ട് ട്രാൻസ്പോർട്ടേഷനെ രണ്ട് രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ എനർജിയും ഉണ്ട്, ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ സർഫസ്. ഇറ്റ് ഈസ് ക്ലാസിഫൈഡ് ഇൻടു ടു: ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ എനർജി ആൻഡ് ബേസ്ഡ് ഓൺ സർഫസ്. ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ എനർജി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം എനർജി യൂസ് ചെയ്ത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ നമുക്ക് മനുഷ്യരെന്താണ് വെഹിക്കിൾസ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ വലിച്ചുകൊണ്ട് പോകത്തില്ലേ, അതുപോലെ മൃഗങ്ങളെയൊക്കെ യൂസ് ചെയ്ത് വലിച്ചുകൊണ്ട് പോകത്തില്ലേ, അങ്ങനെ എനർജി യൂസ് ചെയ്ത് ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നതാണ് ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ എനർജിയിൽ ഉൾപ്പെടുന്നത്. ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ സർഫസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് റോഡും എയറും വാട്ടറും ഒക്കെ വരും അല്ലേ. അങ്ങനെ സർഫസിലെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ നമ്മുടെ മനസ്സിൽ വരുന്ന അതൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള ക്ലാസിഫിക്കേഷനാണ് ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ സർഫേസിനകത്ത് ഉൾപ്പെടുന്നത്. ഓക്കെ, ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ എനർജി നോക്കിയാൽ എന്തൊക്കെയാണ്? ഹ്യൂമൻ എനർജി, നമ്മൾ മനുഷ്യര് കൊണ്ടുപോകത്തില്ലേ, വലിച്ചുകൊണ്ടൊക്കെ പോകത്തില്ലേ. ആനിമൽ എനർജി, അതുപോലെ പെട്രോൾ ഡീസൽ എനർജി, സ്റ്റീം എനർജി, ഇലക്ട്രിക് എനർജി ഇല്ലേ, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ നടത്താൻ പറ്റും. അങ്ങനെയുള്ള ക്ലാസിഫിക്കേഷനാണ് ബേസ്ഡ് ഓൺ എനർജി എന്നുൾപ്പെടുന്നത്. അതിലുൾപ്പെടുന്നത് പിന്നെ ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ സർഫസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സർഫസ് എന്ന് പറഞ്ഞാൽ ലാൻഡും വാട്ടറും എയറും ആണ് അല്ലേ. ലാൻഡ്, വാട്ടർ ആൻഡ് എയർ ആണ് മെയിൻ ആയിട്ടുള്ള സർഫസുകൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ ലാൻഡ് ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ വരും? റോഡും റെയിലും ഒക്കെ വരും അല്ലേ. കേബിൾ വേ എന്ന് പറഞ്ഞേക്കുന്നത് ഈ റോപ്പ് വേ പോലെയുള്ള കാര്യത്തിനാട്ടോ, അത്ര കാര്യമൊന്നും ഉള്ളതല്ല. വാട്ടർ ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ നോക്കിക്കേ, ലേക്ക് വേ, കനാൽ വേ, റിവർ വേ, സീ വേ ഇതൊക്കെ വരത്തില്ലേ വാട്ടർ ട്രാൻസ്പോർട്ടിനകത്ത്. എയർ ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ എയർവേസ് വരും. അപ്പൊ മനസ്സിലാക്കുക, മെയിനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ രണ്ട് രീതിയിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ എനർജിയും ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ സർഫസും. ഓക്കെ, ഇനി സർഫസ്, അതിൽ ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ സർഫസ് ആണ് വളരെയധികം ഇമ്പോർട്ടന്റ്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. സർഫസ് എന്ന് പറയുമ്പോൾ ലാൻഡ് വരും, വാട്ടർ വരും, എയർ വരും. ഓക്കെ, ലാൻഡ് എന്ന് പറയുമ്പോൾ റോഡും റെയിൽവേ ഒക്കെ പ്രധാനമായിട്ട് വരും. വാട്ടർ എന്ന് പറയുമ്പോൾ വാട്ടർ വേസ് വരും, എയർ എന്ന് പറയുമ്പോൾ എയർ വേസ് വരും. നമ്മൾ ഈ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞ കാര്യം തന്നെ പ്രധാനമായതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് റോഡ് ട്രാൻസ്പോർട്ട്.
നമുക്ക് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് റോഡ് ട്രാൻസ്പോർട്ടിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് റോഡ് ട്രാൻസ്പോർട്ട്, ഇതെല്ലാം നമുക്ക് അറിയാവുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് വായിച്ചു നോക്കാം. Roads are used by various types of road vehicles like passenger cars, buses, trucks, pedal cycle and animal drawn vehicles. റോഡ് ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ റോഡിലൂടെ പല ടൈപ്പിലുള്ള വെഹിക്കിൾസ് യൂസ് ചെയ്യാം റോഡിലെ. പാസഞ്ചർ കാറ്, ബസ്, ട്രക്ക്, സൈക്കിള്, അതുപോലെ ആനിമൽസ് ഡ്രോൺ വെഹിക്കിൾസ് ഒക്കെ നമുക്ക് റോഡിലും കൂടി യൂസ് ചെയ്യാം. അത് റോഡിന്റെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിസ്റ്റിക്സ്. ഏത് വെഹിക്കിൾസിന് വേണമെങ്കിലും നമുക്ക് റോഡിലൂടെ പോവാം. റെയിലാണെങ്കിൽ അത് പറ്റുമോ? അപ്പൊ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട്, നമുക്ക് കൺവീനിയന്റ് ആയിട്ട് റോഡിലൂടെ നമുക്ക് സ്വതന്ത്രമായിട്ട് ട്രാൻസ്പോർട്ടേഷൻ നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് റിക്വയർസ് എ റിലേറ്റീവ്ലി സ്മോൾ ഇൻവെസ്റ്റ്മെന്റ് ഫോർ ദ ഗവൺമെന്റ്. ഗവൺമെന്റിന് ഒരുപാട് പൈസയൊന്നും റോഡ് ട്രാൻസ്പോർട്ടിന് ആവശ്യമില്ല. കമ്പയർ ടു റെയിൽവേ, എയർവേ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഗവൺമെന്റിന് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് റോഡ് ട്രാൻസ്പോർട്ടിന്. ഇറ്റ് ഓഫേഴ്സ് എ കംപ്ലീറ്റ് ഫ്രീഡം ടു റോഡ് യൂസേഴ്സ്. റോഡ് യൂസേഴ്സിന് കംപ്ലീറ്റ് ഫ്രീഡം ഇല്ലേ? അവരെ ആരെങ്കിലും തടയുന്നുണ്ടോ? അല്ലെ ലിമിറ്റ്, നമുക്ക് റെയിൽ പോലെയോ മറ്റു കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ മൂവ് ചെയ്യാം അല്ലെ? ഇഷ്ടമുള്ളപ്പോൾ എവിടെ മുതൽ എവിടെ വരെ പോകാം, അവർക്ക് ഇഷ്ടമുള്ള വണ്ടി നിർത്താം. അപ്പൊ അവരുടെ സ്വാതന്ത്ര്യമാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്. It offers a complete freedom to road users to transfer the vehicles from one lane to another and from one road to another according to need and convenience. എന്ന് പറഞ്ഞാല് വെഹിക്കിൾസ് യൂസ് ചെയ്യുന്നവർക്ക് അവരുടെ ആവശ്യകതയും അതുപോലെ അവരുടെ കൺവീനിയൻസും അനുസരിച്ചിട്ട് എങ്ങോട്ട് വേണമെങ്കിലും വെഹിക്കിൾസിനെ സ്വതന്ത്രമായിട്ട് മൂവ് ചെയ്യിപ്പിക്കാം. അതാണ് പറഞ്ഞിരിക്കുന്നത്. സ്പീഡ് ആൻഡ് മൂവ്മെന്റ് ഈസ് ഡയറക്ട്ലി റിലേറ്റഡ് വിത്ത് ദ സെവറിറ്റി ഓഫ് ആക്സിഡന്റ്. ഒരു കാര്യമുണ്ട്, ആക്സിഡന്റ്സ് കൂടാനുള്ള ചാൻസ് റോഡ് ട്രാൻസ്പോർട്ടിലുണ്ട് മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട്. എന്തുകൊണ്ടാണ്? അവരുടെ സ്പീഡും അതുപോലെ മൂവ്മെന്റും ഒക്കെ ആക്സിഡന്റ് ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, സ്പീഡ് ആൻഡ് മൂവ്മെന്റ് ഈസ് ഡയറക്ട്ലി റിലേറ്റഡ് വിത്ത് ദ സെവറിറ്റി ഓഫ് ആക്സിഡന്റ്. ആക്സിഡന്റ് ഉണ്ടാവാനുള്ള സാധ്യതകൾ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. റോഡ് ട്രാൻസ്പോർട്ട് is the only means of transport that offers itself to the whole community alike. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ട്രാൻസ്പോർട്ടേഷനാണ് റോഡ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ. അതാണ് പറഞ്ഞിരിക്കുന്നത്. റോഡ് ട്രാൻസ്പോർട്ട് is the only means of transport that offers itself to the whole community alike. ജസ്റ്റ് മനസ്സിലാക്കുക റോഡ് ട്രാൻസ്പോർട്ടിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്. ഇതെല്ലാം നമുക്ക് അറിയാവുന്നതാണ്, മനസ്സിലാക്കി വിടുക. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയാണ് ഈ ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് ഡെവലപ്പ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് എങ്ങനെയായിരുന്നു റോഡ്, അങ്ങനെ പിന്നെ എന്തെല്ലാം ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ റോഡ് കൺസ്ട്രക്ഷൻ ഉണ്ടായാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലത്തെ റോഡ് നമുക്കിപ്പം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്ത സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത്. ആദ്യകാലങ്ങളിലെ റോഡ് മുതൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന റോഡ് വരെയുള്ള ആ കാലയളവിൽ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായി, എന്തെല്ലാം ഡെവലപ്മെന്റ്സ് ഉണ്ടായി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഡെവലപ്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ്. മെയിനായിട്ട് ഒരു റോഡ് ഡെവലപ്മെന്റ് ഹിസ്റ്ററി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നോക്കിയേ, ഏർലി ഡെവലപ്മെന്റിനെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ എങ്ങനെയായിരുന്നു മനുഷ്യർ റോഡ് യൂസ് ചെയ്യുന്നത് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ റോമൻ റോഡ്സിനെ പറ്റി പറയുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു റോഡിന്റെ ഒരു പിൻഗാമി എന്ന് പറഞ്ഞാൽ റോമൻ റോഡ്സ് ആണ്. ആദ്യമായിട്ട് റോഡ് കൺസ്ട്രക്ട് ചെയ്ത റോമൻസ് ആണ്. നമുക്കിനി വിശദമായ സ്ലൈഡുകളിൽ പറയാം. അപ്പൊ ജസ്റ്റ് നമുക്ക് വേർഡ്സ് വായിച്ചു പോകാം. Tresaguet Construction, Metcalf Construction, Telford Construction, Macadam Construction. ഇങ്ങനെ ഒരു 5 കൺസ്ട്രക്ഷൻസ് ആണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഫർദർ ഡെവലപ്മെന്റ്, പിന്നീട് എന്തെല്ലാം ഡെവലപ്മെന്റ് ഉണ്ടായി, മെക്കാഡം കൺസ്ട്രക്ഷന് ശേഷം എന്തെല്ലാം ഡെവലപ്മെന്റ്സ് ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഇതെല്ലാം ഈ വേർഡ്സ് മനസ്സിലാക്കി വെക്കുക. ഈ ഹിസ്റ്ററി, റോഡിന്റെ ഈ ഹിസ്റ്ററി മനസ്സിലാക്കി വെക്കുക. വളരെ എളുപ്പമുള്ള കാര്യമാണ്, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം ഏർലി ഡെവലപ്മെന്റ് എന്താന്ന് നോക്കാം. പഴയ കാര്യങ്ങൾ, ഏർലി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ, പണ്ടത്തെ ആദ്യകാലങ്ങളിലെ റോഡിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഏർലി മാൻ എങ്ങനെയാ, ആദ്യമുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ, റോഡൊക്കെ ഉണ്ടോ, അന്ന് റോഡൊന്നും ഇല്ല. അവരെന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഉരുട്ടിക്കൊണ്ട് പോകും അല്ലെ തള്ളിക്കൊണ്ട് അല്ലെ വലിച്ചുകൊണ്ടൊക്കെ പോകും. പിന്നെ അവർ നടക്കുന്ന പാത ഏതാണോ അതായിരുന്നു അവരുടെ റോഡ്. അല്ലാതെ അവിടെ റോഡൊന്നും ഇല്ല, അവരെതുവരെ നടക്കുന്നോ അതായിരുന്നു അവരുടെ പാത അല്ലെങ്കിൽ റോഡെന്ന് പറഞ്ഞത്. അതാണ് നമ്മളിവിടെ പറഞ്ഞേക്കുന്നത്. ഏർലി മാൻ എങ്ങനെയാ, വോക്ക്ഡ്, അവർ നടക്കുക അല്ലെ, ഡ്രാഗ്ഡ്, റോൾഡ് ഓർ പുഷ്ഡ് വാട്ട് ഹി ഓർ ഷീ നീഡഡ് ടു ട്രാൻസ്പോർട്ട്. അവർക്ക് എന്താണോ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് ആ സാധനത്തിനെ അവർ വലിച്ചുകൊണ്ടോ ഉരുട്ടിക്കൊണ്ടോ തള്ളിക്കൊണ്ടോ ഒക്കെ പോകും. അതായിരുന്നു അവരുടെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ. എലോൺ ഓർ ആസ് എ ഗ്രൂപ്പ്,
അവർ ഒന്നിൽ ഒറ്റയ്ക്ക് തള്ളിക്കൊണ്ട് പോകും, അല്ല വലിയ സാധനങ്ങളാണെങ്കിൽ അവർ ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് അവർ കൊണ്ടുപോകും. early roads were worn paths എന്ന് പറഞ്ഞാൽ എന്താ, ആദ്യകാലത്തെ റോഡെന്ന് പറഞ്ഞാൽ അവർ നടക്കുന്ന പാത ഏതാണോ അതായിരുന്നു അവരുടെ റോഡ്. അതാണ് ആ പറഞ്ഞിരിക്കുന്നത്, early roads were worn paths എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. പിന്നെ ഫസ്റ്റ് വെഹിക്കിൾ, അവരുടെ ഫസ്റ്റ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ എന്താന്ന് നോക്കിക്കേ. ഒരു ഇത് കണ്ടോ, സ്ലഡ് അല്ലെങ്കിൽ സ്ലഡ്ജ് എന്ന് പറയും. എന്തെങ്കിലും ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നതിനാണ് നമ്മൾ സ്ലഡ് അല്ലെങ്കിൽ സ്ലഡ്ജ് എന്ന് പറയുന്നത്. അവർ ആദ്യത്തെ വെഹിക്കിൾസ് കണ്ടോ, അവരിങ്ങനെ കല്ലും മറ്റു കാര്യങ്ങളും അല്ലെ അവർക്ക് വെയിറ്റ് കൂടിയ സാധനങ്ങളാണെങ്കിൽ അവർ അതിനെല്ലാം കെട്ടി ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും. അതായിരുന്നു അവരുടെ ഫസ്റ്റ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ സ്ലഡ് അല്ലെങ്കിൽ സ്ലഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ. പിന്നീട് അവർ ആനിമൽസിനെ പറ്റി പഠിച്ചു. ഓക്കെ. അവർക്ക് പിന്നീട് മനസ്സിലായി ആനിമൽസിന്റെ പുറത്ത് കയറ്റിയും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ നടത്താം. ആദ്യകാലങ്ങളിലെ കാര്യങ്ങളാണ്. ആദ്യം അവർ തന്നെത്താനെ വലിച്ചുകൊണ്ട് പോയി, പിന്നെ അവരിങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോയി, പിന്നെ അവര് ആനിമൽസിന്റെ പുറത്ത് വെച്ചിട്ട് ട്രാൻസ്പോർട്ടേഷൻ നടത്തി. ആദ്യകാലങ്ങളിൽ റോഡ് ഒന്നും ഇല്ല, അല്ലെ വെഹിക്കിൾസ് ഒന്നും ഇല്ല. നോക്കിയേ, ആനിമൽസ് എന്ന് പറയുമ്പോൾ ഹോഴ്സും ഡോങ്കിയും ഒക്കെ വരില്ലേ, വെറുതെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അതിന്റെ എല്ലാം പുറത്ത് സാധനങ്ങൾ കയറ്റി വെച്ചിട്ട് അവര് അതിനെ കൊണ്ടുപോയി, ട്രാൻസ്പോർട്ടേഷന് വേണ്ടി കൊണ്ടുപോയി. ഓക്കെ. പിന്നെ മാൻ ബിക്കംസ് മൊബൈൽ എന്ന് പറഞ്ഞാൽ എന്താ, മാൻ ഭയങ്കര മൊബൈൽ പോലെയാണ് അല്ലെ, പെട്ടെന്ന് കാര്യങ്ങൾ കണ്ടുപിടിക്കും. അവര് അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവര് വീൽസിനെ പറ്റി പഠിച്ചു. അങ്ങനെ വീലിന്റെ കണ്ടുപിടുത്തത്തിന് ശേഷം അവർക്ക് മനസ്സിലായി വീൽ ഉരുണ്ടു പോകും, അപ്പൊ നമുക്ക് വെഹിക്കിൾസ് കണ്ടുപിടിക്കാം, അല്ലെ വെഹിക്കിൾസിൽ യൂസ് ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെ അവര് വെഹിക്കിൾസിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് വന്നത്. The development of the wheel led to the development of wheeled vehicles. അങ്ങനെ അവര് വീലിന്റെ ഡെവലപ്മെന്റ്, വീൽസിനെ പറ്റി കണ്ടുപിടിച്ച്, വീൽസിനെ പറ്റി അറിഞ്ഞ് വീൽസ് ഡെവലപ്പ് ചെയ്തപ്പോൾ അവര് വീൽഡ് വെഹിക്കിൾസും കണ്ടുപിടിച്ചു. ഓക്കെ. നോക്കിക്കേ, 3500 BC വീല് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഇറാഖിലാണ്. 3500 BC ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അത് ഇറാഖിലാണ് വീൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അവരാദ്യം യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഈ തടിയുടെയൊക്കെ വീലാണ് അവർ ആദ്യം കണ്ടുപിടിച്ചത്. തടിയൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന ടൈപ്പാണ്. പിന്നീട് അവര് ഈ വയറുകളും അല്ലെ റോഡുകളും ഒക്കെ, നമ്മുടെ ഇതില്ലേ റോഡെന്ന് പറഞ്ഞാൽ അറിയാലോ, വയറ് അല്ലെങ്കിൽ ബാർസ് ഒക്കെ യൂസ് ചെയ്തിട്ട് വീലുമായിട്ട് കണക്ട് ചെയ്ത് വലിച്ചുകൊണ്ടൊക്കെ പോയി. ആദ്യം അവര് തടിയും കൊണ്ട് യൂസ് ചെയ്തു. തടിയൊക്കെ വെച്ചിട്ട് വീല് അത്ര എളുപ്പമല്ലല്ലോ, തടിയും കൊണ്ടുള്ള വീലെന്ന് വെച്ചാൽ പെട്ടെന്ന് മൂവ് ചെയ്യുന്നതാണോ. പിന്നീട് അവർ അതിലൊക്കെ ഈ വയറുകളൊക്കെ ഘടിപ്പിച്ചിട്ട് വലിച്ചുകൊണ്ട് പോകും. അതിന് നമ്മൾ സ്പോക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ. ഇൻ 3500 BC, the invention of wheel as one most remarkable development in the history of transportation. ട്രാൻസ്പോർട്ടേഷന്റെ ഹിസ്റ്ററിയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത റിമാർക്കബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ് ആണ് വീലിന്റെ കണ്ടുപിടുത്തം. അത് 3500 BC. ദ ഫസ്റ്റ് വീൽ വാസ് ഇൻവെന്റഡ് ഇൻ ഇറാഖ്. ഇറാഖിലാണ് ആദ്യമായിട്ട് വീല് കണ്ടുപിടിച്ചത്. ആൻഡ് ഫസ്റ്റ് വീൽസ് വെയർ മെയ്ഡ് ഓഫ് സോളിഡ് പീസസ് ഓഫ് വുഡ്. അവരാദ്യമായിട്ട് വുഡ് പീസസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് വീല് കണ്ടുപിടിച്ചത്. ബട്ട് ആഫ്റ്റർ ദേ വെയർ മെയ്ഡ് വിത്ത് സ്പോക്സ്. അതിനുശേഷം അവര് സ്പോക്സ് യൂസ് ചെയ്തു. സ്പോക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മുടെ ബാറും അല്ലെ വയറും ഒക്കെ വെച്ച് കെട്ടി വീലിനെ വലിച്ചുകൊണ്ട് പോകുന്നതിനാണ് സ്പോക്സ് എന്ന് പറയുന്നത്. ഓക്കെ. വീലിന്റെ സെന്ററിൽ ഇങ്ങനെ വയറ് വെച്ച് വലിച്ചു കെട്ടുന്നതിനാണ് പറയുന്നത്. അപ്പം ഇറാഖിലാണ് നമ്മൾ പറഞ്ഞല്ലേ. അന്നത്തെ കാലത്ത് നമ്മൾ മെസപ്പൊട്ടോമിയക്കാരെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്, നമ്മൾ സോഷ്യൽ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇറാഖില് 3500 BC മെസപ്പൊട്ടോമിയാണ് ഫസ്റ്റ് വീൽ ഇൻവെന്റ് ചെയ്തത്. ഡ്യൂറിംഗ് 3500 BC a wheel was invented in Mesopotamia, അതായത് ഇറാഖില്, which was made to construct hard surface road. അങ്ങനെ വീല് കൺസ്ട്രക്ട് ചെയ്തപ്പോഴാണ് അവർക്ക് മനസ്സിലായത് റോഡ് പോലെ ഒരു വീല് നമുക്ക് ഉരുട്ടിക്കൊണ്ട് പോകാൻ ഒരു സർഫസ് വേണം എന്നുള്ള ഒരു കൺസിഡറേഷൻ അവർക്ക് വന്നത്. വിച്ച് വാസ് മെയ്ഡ് ടു കൺസ്ട്രക്ട് ഹാർഡ് സർഫസ് റോഡ്. അങ്ങനെ വീടിന്റെ ഇൻവെൻഷൻ ആണ് ഒരു ഹാർഡ് സർഫസ് റോഡ്, ഹാർഡായിട്ടുള്ള റോഡ് കൺസ്ട്രക്ട് ചെയ്യുന്നതിലേക്ക് കൊണ്ടുപോയത്. ഏർലിയസ്റ്റ് റെക്കോർഡഡ് റോഡ് വാസ് ഇൻ ഈജിപ്ത്. റോമൻസ്, അതായത് ഈജിപ്തിലെ റോമൻസുകാരാണ് ആദ്യമായിട്ട് ഒരു റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റോഡ് കൺസ്ട്രക്ട് ചെയ്തത്. അല്ലെ, അവരുടെ ഒരു റോഡാണ് നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു റോഡ് ആദ്യമായിട്ട്. ഓക്കെ. റോമൻസ് ഹാവ് കൺസ്ട്രക്റ്റഡ് ആൻ എക്സ്റ്റെൻസീവ് സിസ്റ്റം ഓഫ് റോഡ്സ്. റോമൻസ് റോഡിന്റെ പല രീതിയിലുള്ള ഒരു സിസ്റ്റം, അല്ലെങ്കിൽ റോഡിന്റെ പല രീതിയിലുള്ള റോഡുകൾ അവർ കൺസ്ട്രക്ട് ചെയ്തു. റോമൻസ് ആർ കൺസിഡേർഡ് ടു ബി ദ പയോനിയേഴ്സ് ഓഫ് റോഡ് കൺസ്ട്രക്ഷൻ. എന്താ പയോനിയേഴ്സ് എന്ന് പറഞ്ഞാല്,
പിൻഗാമികൾ. റോമൻസ് ആണ് ഒരുപാട് തരത്തിലുള്ള റോഡുകൾ ആദ്യ കാലങ്ങളിൽ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ അവരാണ് നമ്മുടെ റോഡ് കൺസ്ട്രക്ഷന്റെ പിൻഗാമികൾ എന്ന് പറയാം. പയനീഴ്സ് എന്ന് വെച്ചാൽ പിൻഗാമികൾ. നമ്മൾ പറയത്തില്ലേ, റോമൻസ് ആർ കൺസിഡേർഡ് ടു ബി ദ പയനീഴ്സ് ഓഫ് റോഡ് കൺസ്ട്രക്ഷൻ. ഇതൊക്കെ മനസ്സിലാക്കി വെച്ചാൽ വളരെ എളുപ്പം എഴുതാവുന്ന കാര്യങ്ങളാണ്. അത് കഥ പോലെ ഓർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. പിന്നെ അപ്പൊ റോമൻസ് എങ്ങനെയാണ് വീല് കണ്ടുപിടിച്ചതിന് ശേഷം അവരെങ്ങനെയാണ് ഈ റോഡിലേക്ക് പോയത്, റോഡിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഡ്യൂറിംഗ് ദിസ് പീരിയഡ് ഓഫ് റോമൻ സിവിലൈസേഷൻ മെനി റോഡ്സ് വെയർ ബിൽറ്റ് ഓഫ് സ്റ്റോൺ ബ്ലോക്സ് ഓഫ് കൺസിഡറബിൾ തിക്നെസ്. അവരെന്ത് ചെയ്തു? സ്റ്റോൺസ് യൂസ് ചെയ്ത്, വലിയ വലിയ കല്ലുകൾ യൂസ് ചെയ്തിട്ട് അവർ റോഡ് കൺസ്ട്രക്ട് ചെയ്തു. During this period of Roman civilization, many roads were built of stone blocks of considerable thickness. The Appian Way was built in 312 BC, extending over 580 kilometers, which illustrates the road building technique used by Romans. Appians എന്ന് വെച്ചാൽ അന്നത്തെ റോമൻ പൊളിറ്റീഷ്യൻസ് ആട്ടോ. ആ ടൈമിലെ പഴയ കാലത്തെ റോമൻ പൊളിറ്റീഷ്യൻസിനെയൊക്കെയാണ് നമ്മൾ ഈ അപ്പിയൻസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അവര് 312 BC ഏതാണ്ട് ഒരു 550 കിലോമീറ്ററോളം റോഡ് കൺസ്ട്രക്ട് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ദ മെയിൻ ഫീച്ചേഴ്സ് ഓഫ് റോമൻ റോഡ്സ് ആർ, റോമൻ റോഡ്സിന്റെ മെയിൻ ഫീച്ചേഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ദേ വെർ ബിൽറ്റ് സ്ട്രെയിറ്റ് റിഗാർഡ്ലെസ് ഓഫ് ഗ്രേഡിയൻസ്. അവര് സ്ട്രെയിറ്റ് റോഡാണ് കൺസ്ട്രക്ട് ചെയ്തത്, അല്ലെ സ്ലോപ്പുകൾ ഒന്നും തന്നെ കൊടുത്തില്ല. അങ്ങനെ സ്ട്രെയിറ്റ് റോഡ് കൺസ്ട്രക്ട് ചെയ്താൽ വെള്ളം ഒഴുകി പോകാനും മറ്റു കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടല്ലേ. സ്ലോപ്പ്, ഗ്രേഡിയൻ എന്ന് വെച്ചാൽ സ്ലോപ്പുകളാണ് കേട്ടോ. ഇത് ഗ്രേഡിയൻസ് കൊടുത്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഡ്രെയിനേജ് ഒക്കെ സാധ്യമാകത്തുള്ളൂ. അപ്പം അവര് ആദ്യ കാലങ്ങളില് സ്ട്രെയിറ്റ് റിഗാർഡ്ലെസ് ഓഫ് ഗ്രേഡിയൻസ്, ആദ്യ കാലങ്ങളിൽ സ്ട്രെയിറ്റ് റോഡാണ് കൺസ്ട്രക്ട് ചെയ്തത്. They were built after the soft soil was removed and a hard stratum was rich. അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ സോഫ്റ്റ് ആയിട്ടുള്ള സോയിൽ അവർ കൺസ്ട്രക്ട് ചെയ്യുന്നിടത്തെ സ്ട്രെങ്ത് ഇല്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള സോയിൽ എല്ലാം അവർ കളഞ്ഞിട്ട് ഹാർഡ് സ്ട്രാറ്റത്തിലാണ് അവർ റോഡ് കൺസ്ട്രക്ട് ചെയ്തത്. The total thickness of the construction was as high as 0.75 to 1.2 meter at some places, even though the magnitude of wheel loads of animals drawn vehicles was very low. അവര് എങ്ങനെയായിരുന്നു? വലിയ വലിയ സ്റ്റോൺ ബ്ലോക്സ് വെച്ചിട്ടാണ് അവർ റോഡ് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. വലിയ വലിയ സ്റ്റോൺ ബ്ലോക്സ് വെച്ചിട്ട് അതുകൊണ്ട് തന്നെ ആ സ്റ്റോണിന്റെ തിക്നെസ് എന്താണ്? ഒത്തിരി കൂടുതലായിരുന്നു. തിക്നെസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 0.75 മുതൽ 1.2 മീറ്റർ വരെയൊക്കെ ഹൈറ്റ് ആ റോഡിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആനിമൽസിനൊക്കെ, അപ്പം ആനിമൽസ് ഒക്കെ വലിച്ചുകൊണ്ട് പോകുന്ന വെഹിക്കിൾസിന് അല്ലെ ആനിമൽസിനൊക്കെ, നമ്മുടെ ഇതില്ലേ വെഹിക്കിൾസ് ആനിമൽസ് കൊണ്ടുപോകത്തില്ലേ, വെഹിക്കിൾസ് ആനിമൽസ് വലിച്ചുകൊണ്ട്, അപ്പൊ അതുമൊക്കെ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ വീലിനൊക്കെ ഇത്രയും തിക്നെസ് ഉള്ളത് കൊണ്ട് വലിച്ചുകൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു എന്നാ പറഞ്ഞത്. Even though the magnitude of wheel loads of animal drawn vehicles was very low. ഓക്കെ, അവർക്ക് ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട് അപ്പൊ നമുക്ക് അത് അത്ര സുഖമായിരുന്നില്ല, അത്രയും തിക്നെസ് കൂടുതലായതുകൊണ്ട് റോമൻ റോഡ്സിന്റെ റോഡ് കൺസ്ട്രക്ഷനിൽ. നമുക്ക് അടുത്ത എന്താന്ന് നോക്കാം. റോമൻ റോഡിന്റെ ഫിഗർ കണ്ടോ? അതിന്റെ റോഡിന്റെ ഒരു ഹൈറ്റ് കണ്ടോ? റൈറ്റ് സൈഡ് നോക്കിക്കേ, അത് ലെഫ്റ്റ് സൈഡിലെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയതാ കേട്ടോ. അത്രയും ഹൈറ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് വലിച്ചുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ട്രെസാഗ്വേറ്റ് കൺസ്ട്രക്ഷൻ വന്നു. റോമൻ റോഡ്സ് കൺസ്ട്രക്ട് ചെയ്തതിനു ശേഷം 1775 മുതൽ 1785 ട്രെസാഗേറ്റിന്റെ കൺസ്ട്രക്ഷൻ വന്നു. ട്രെസാഗേറ്റ് ഫ്രാൻസിലായിരുന്നു കേട്ടോ. ഫ്രാൻസില് ആഫ്റ്റർ ഫോൾ ഓഫ് റോമൻ എംപയർ their technique of road construction did not gain popularly in other countries. റോമൻ എംപയറിന്റെ കാലഘട്ടത്തിന് ശേഷം, റോമൻസിന്റെ കാലഘട്ടത്തിന് ശേഷം അവരുടെ റോഡ് കൺസ്ട്രക്ഷനെ പറ്റിയുള്ള ടെക്നിക്സ് ഒന്നും തന്നെ ഒരുപാട് മറ്റ് കൺട്രീസിൽ പോപ്പുലർ ആയില്ല. അധികം പിന്നീട് റോഡ് കൺസ്ട്രക്ഷൻ ഒന്നും തന്നെ വന്നില്ല, ഏതാണ്ട് ഒരു 18th century വരെ. Until the 18th century, there is no evidence of any new construction method except the older concept of using thick construction of road bed as the Roman did. എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 18th century വരെ വേറെ ഡെവലപ്മെന്റ്സ് ഒന്നും തന്നെ റോഡ് കൺസ്ട്രക്ഷന് വന്നില്ല. റോമൻസ് തിക്നെസ് കൂടിയ സ്റ്റോൺസ് യൂസ് ചെയ്തുള്ള റോഡ് കണ്ടുപിടിച്ചു. അതേ ഡെവലപ്മെന്റ് തന്നെയാണ് മുന്നോട്ട് വന്നത്. പുതിയ കണ്ടുപിടുത്തങ്ങളൊന്നും റോഡ് ഡെവലപ്മെന്റിൽ ഉണ്ടായില്ല. Until the 18th century, there is no evidence of any new construction method. പുതിയ കൺസ്ട്രക്ഷൻ മെത്തേഡ് ഒന്നും 18th century വരെ അല്ലെ 18th century വരെ വന്നിട്ടില്ല. Except the older concept of using thick construction of road beds as the Roman did. റോമൻ ചെയ്തതൊഴികെ വേറെ ഒന്നും തന്നെ പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നില്ല. അങ്ങനെ ഉള്ളപ്പോഴാണ് നമ്മുടെ ട്രെസാഗേറ്റിന്റെ കാലഘട്ടത്തില് 1775 അദ്ദേഹം പറഞ്ഞു റോഡിന് അത്രയും വലിയ തിക്നെസ് ഒന്നും ആവശ്യമില്ല.
റോമൻസ് കണ്ടുപിടിച്ച പോലെ 0.75 to 1.2 മീറ്റർ ആയിരുന്നു അവരുടെ റോഡിന്റെ തിക്നെസ് അല്ലേ. അതൊരു വലിയൊരു ഫോൾട്ട് ആയിരുന്നു. അപ്പൊ ഈ ട്രെസാഗേറ്റ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഫ്രാൻസിലായിരുന്നു, അദ്ദേഹം പറഞ്ഞു അത്രയും പൊക്കത്തിലൊന്നും റോഡിന്റെ ആവശ്യമില്ല, ഏതാണ്ട് ഒരു 30 സെന്റിമീറ്റർ ഒക്കെ മതി റോഡിന് പൊക്കമെന്ന് അദ്ദേഹം പറഞ്ഞു. നോക്കിക്കേ, ദ മെയിൻ ഫീച്ചേഴ്സ് ഓഫ് ട്രെസാഗേറ്റ് പ്രൊപ്പോസൽ വാസ് ദാറ്റ് the thickness of construction need to be only in the order of 30 centimeter. 30 centimeter മതി thickness എന്ന് പറഞ്ഞു. Further due consideration was given by him to subgrade moisture condition and drainage of surface water. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? സബ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ എന്താ? സബ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് കൺസ്ട്രക്ട് ചെയ്യുന്നത് ഏത് സോയിലിന്റെ മുകളിലാണോ ആ സോയിലിനെ നമ്മൾ സബ്ഗ്രേഡ് എന്ന് പറഞ്ഞു വെച്ചാൽ റോഡിന്റെ ഏറ്റവും അടിയിലെ പെർമനന്റിന്റെ ഏറ്റവും ബോട്ടത്തിലുള്ള ആ സോയിലാണ് സബ്ഗ്രേഡ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ സോയിലിന്റെ അല്ലെങ്കിൽ ആ സബ്ഗ്രേഡിന്റെ മോയ്സ്ചർ കണ്ടീഷനെ പറ്റിയും അതുപോലെ സർഫേസിൽ വരുന്ന വാട്ടർ എങ്ങനെ, റോഡിൽ വീഴുന്ന വാട്ടർ ഒക്കെ ഇതുവരെ കെട്ടിക്കിടക്കുമല്ലേ, ഒഴുകിപ്പോൻ സൗകര്യമൊന്നും ഇല്ല, അതിന്റെ ഡ്രെയിനേജിനെ പറ്റിയും ഒക്കെ അദ്ദേഹം കൺസിഡറേഷൻ കൊടുത്തു. ഓക്കെ, താഴെയുള്ള സോയിൽ എപ്പോഴും മോയ്സ്ചറായിട്ട് ഇരുന്നാൽ പറ്റുമോ? അപ്പൊ അതിന്റെ മോയ്സ്ചർ കണ്ടീഷനെ പറ്റിയും അതുപോലെ മുകളിലുള്ള വാട്ടറിന്റെ ഡ്രെയിനേജിനെ പറ്റിയിട്ടും ഒക്കെ ഒരു കൺസിഡറേഷൻ അദ്ദേഹം കൊണ്ടുവന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കാലശേഷമാണ് അതിനുശേഷം മെറ്റ്കാഫിന്റെ കൺസ്ട്രക്ഷൻ വന്നു. അത് ഇംഗ്ലണ്ടിലായിരുന്നു കേട്ടോ. മെറ്റ്കാഫ് കൺസ്ട്രക്ഷൻ ഇംഗ്ലണ്ടിലാണ്. He was engaged on road construction works in England during the period Tresaguet was working in France. ട്രെസാഗേറ്റ് ഫ്രാൻസിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ മെറ്റ്കാഫ് ഇംഗ്ലണ്ടിൽ അദ്ദേഹം കൺസ്ട്രക്ഷൻ തുടങ്ങിയിരുന്നു. He apparently followed the recommendations of Robert Phillips. ഇംഗ്ലണ്ടിലെ അന്നത്തെ കാലത്തെ വലിയൊരു മർച്ചന്റും അതുപോലെ വലിയൊരു അറിയപ്പെടുന്ന ഒരാളാണ് റോബർട്ട് ഫിലിപ്പ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് പണമിടപാടുകളും അതുപോലെ പൊളിറ്റീഷ്യനായിട്ടും ഒക്കെ ബന്ധമുള്ള അന്നത്തെ കാലത്തെ, നിങ്ങൾ നെറ്റി നോക്കിയാൽ മതി, റോബർട്ട് ഫിലിപ്പ് എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിലെ വളരെ അറിയപ്പെടുന്ന, ഇംഗ്ലണ്ടിലെ അറിയപ്പെടുന്ന ഒരു അധികാരിയായിരുന്നു റോബർട്ട് ഫിലിപ്പ് എന്ന് പറഞ്ഞത്. റോബർട്ട് ഫിലിപ്പിന്റെ കുറച്ച് റെക്കമെൻഡേഷൻസിനെ ഒക്കെ ഫോളോ ചെയ്തിട്ടാണ് മെറ്റ്കാഫ് കൺസ്ട്രക്ട് ചെയ്തത്. He was responsible for the construction of about 290 kilometers of road in the northern region of England. എന്ന് പറഞ്ഞാൽ എന്താ? ഇംഗ്ലണ്ടിലെ നോർത്തേൺ റീജിയണിൽ ഏതാണ്ട് ഒരു 290 കിലോമീറ്ററോളം റോഡ് അദ്ദേഹത്തിന്റെ കാലയളവിലാണ് കൺസ്ട്രക്ട് ചെയ്തത്. മച്ച് ഓഫ് ഹിസ് വർക്ക് വാസ് നോട്ട് റെക്കോർഡ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരുപാട് വർക്കുകളൊന്നും തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അധികം വർക്കുകളൊന്നും അദ്ദേഹം ചെയ്തത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാട്ടോ, നമുക്ക് വീഡിയോ അല്ലേ, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നിൽക്കാൻ നേരെയില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാ. ഇത് കഥ പോലെ ഓർത്തിരുന്നാൽ മതി കേട്ടോ. പിന്നെ അതിനുശേഷം മെറ്റ്കാഫിന്റെ കൺസ്ട്രക്ഷന് ശേഷം ഒരു പുതിയ ഡെവലപ്മെന്റ് വന്നത് ടെൽഫോർഡിന്റെ കാലഘട്ടത്തിലാണ്. ടെൽഫോർഡിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ 1757 മുതൽ 1754 കാലയളവിലാണ് ടെൽഫോർഡിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഒരു നമ്മുടെ ഈ 19th സെഞ്ച്വറിയിൽ അദ്ദേഹം വർക്ക് തുടങ്ങിയത്. എപ്പോഴാണ്? 19th സെഞ്ച്വറിയിലാണ്. അദ്ദേഹം പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ താഴെ ഇതുവരെ നമ്മുടെ റോമൻ റോഡ്സും അതുപോലെ ട്രെസാഗേറ്റും ഒക്കെ തന്നെ മെറ്റ്കാഫും ഒക്കെ തന്നെ താഴെ റോഡിന്റെ അടിയിൽ വലിയ